എടീപ്പ കലോത്സവത്തിനെ കാട്ടി കൂടുതൽ കാണാനുള്ള കാഴ്ചകളല്ലേ? ആ എന്ത് രസല്ലേ, ഒന്നും വരുന്നില്ലല്ലോ അല്ലേ. ഇവിടുന്ന് എത്ര കുട്ടികളാ ഫോട്ടോ എടുക്കുന്നേ. അവിടെ കലോത്സവം ഇങ്ങനെ നടക്ക. ഇവിടെ ഈ പ്രകൃതി രമണീയം കണ്ടിട്ട് എല്ലാരും ഇടുന്ന ഫോട്ടോ എടുക്കുന്നു. കണ്ടൽ കടലായിട്ട് എന്ത് രസം, മുഴുവൻ തണുപ്പാണ്. അതൊന്നും അറിയില്ല, പക്ഷെ സ്കൂളിലെ കുട്ടികൾക്കെല്ലാം ചില സമയത്ത് ഇങ്ങനെ ടീച്ചറിന്റെ അടുക്കുന്ന ചീത്തയെല്ലാം കിട്ടിട്ട് ഒളിച്ചിരിക്കാനുള്ള സ്ഥലല്ലേ. എന്ത് രസം അവിടെ, എത്ര ഞണ്ട് നോക്ക്, കുഞ്ഞിത്ര പേരെല്ലാം കലോത്സവം നടക്കുന്നുണ്ട്. വീട് ഇങ്ങനെ ഫോട്ടോഷൂട്ട്. പക്ഷെ നല്ല ആംബിയൻസ് അല്ലേ കാണാൻ, വെള്ളവും കണ്ടൽക്കാട്. നീ എടുത്തിട്ട് ഫോട്ടോ? ആ ഞാൻ രണ്ടെണ്ണം എടുത്തുനിന്നിട്ടുണ്ട്. കലോത്സവം അരിയില് വന്നിട്ട് വെറുതെ പോകില്ല എല്ലാരും. വന്നോ ഇതിട്ടോടത്തെ കൺഗ്രാചുലേഷൻസ്. നിങ്ങളാരും ഇല്ല, നമുക്ക് അടുത്ത പ്രശ്നം നോക്കാല്ലേ. ഇവിടെ തന്നെ പഠിക്കുന്ന ഇവിടെ മുറിച്ചിട്ട് ചെലപ്പോ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ആ നടക്കാൻ കലോത്സവത്തിന് വന്നിട്ട് എന്താ പറയണ്ട്, നല്ല വിഭവ ഭക്ഷണവും കഴിക്കാം, അതേപോലെ നല്ല ഫോട്ടോ എടുക്കാം, കാറ്റ് കൊണ്ടുപോയിട്ടിരിക്കാം. ചെറിയൊരു പൊടി മാത്രം കാണുന്നുണ്ട്, പക്ഷെ കാണാൻ നല്ല രസല്ലേ. ഈ ഒരു സമയത്ത് ആവുമ്പോ നല്ല രസല്ലേ ഇവിടെ ഇരിക്കാൻ. പക്ഷെ കൊറച്ച് കൊതുക് ഉണ്ടല്ലേ, വേറെ ഇത്രയും നല്ല ചളി ഉണ്ടാവും. കൊറച്ച് കൊതുക്, വേറെ പ്രശ്നമൊന്നുമില്ല. മീനിനെക്കാളും കൂടെ ഇവിടെ ഞണ്ടാന്ന് തോന്നുന്നു നോക്ക്. കണ്ടൽക്കാടിന്റെ അതിൽ വേരിലൊക്കെ ഞണ്ടുണ്ട്. ഈ കണ്ടൽക്കാടിന്റെ ഇതിലല്ലേ ഈ കരിമീനെല്ലാം ഉണ്ടാവുക, ചേറില് അല്ലേ. എനിക്കിതിനെ കുറിച്ചൊക്കെ അറിയാം. കണ്ടൽക്കാടുണ്ട്, ആ ഉണ്ട് കണ്ടൽക്കാടുണ്ട്. പക്ഷെ ഇത് ഇരിക്കാൻ നല്ല ആംബിയൻസ്, കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഫ്രീ ടൈമിലെല്ലാം വന്നിട്ടിരിക്കും. അതെന്തോ ചെടിയുടെ ഏതാ സാധനം, മരച്ചില്ല എന്നെ ഉള്ളു കഴിഞ്ഞു ഉറച്ചോട്ടോ. ഏതായാലും ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ന് പറയുന്ന പറയാം, നമ്മളിപ്പോ ചെറിയ രീതിയിൽ നടക്കാറിയതാണ്. അപ്പൊ ഏതായാലും നമുക്ക് കലോത്സവം ഇവിടെ വരുന്നവരെല്ലാരും ഈ ഒരു ഇവിടെ വന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്താൽ അടിപൊളിയാക്കി പോകാൻ പറ്റും. ഓക്കെ, നമ്മൾ ഇവിടെ പോലെ. യെസ്, എന്തൊരു വള്ളം വെള്ളം ചാടുന്ന വരാ. ശ്രീ ശങ്കരാചാര്യ.